ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു യൂണിറ്റ് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എവിടെയുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. നമ്മുടെ എഫ് ടി ടീൻ്റെ ഹാർഡ് കോർ വേൾഡിനാണുള്ളത്. അപ്പോൾ നമ്മളിന്നത് വിസിറ്റ് ചെയ്യാൻ പോവാണ്, വീടിലോട്ട് കിടക്കാം. ഹായ് എഫ് ടി ടി ബ്രോ, വായിലിറക്ക് ബ്രോ, ഞാൻ വന്നു. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീട്ടിലേക്ക് പോവാം എഫ് ടി ടീൻ്റെ. അപ്പോൾ ഈ ഒരു വീടും അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തുള്ള ബിൽഡിങ് ഏതോന്നാണ് എഫ് ടി ടീൻ്റെ ആദ്യത്തെ ബിൽഡ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വീട്ടിലേക്ക് ഇന്ന് കയറി നോക്കാം, എന്തൊക്കെ ഉള്ളതെന്ന് ഉദ്ദേശിച്ച് നോക്കാം. വീടിൻ്റെ അകത്താണെങ്കിൽ ഇവിടെ ഒരു ബെഡ് കാണാം. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരും കാര്യങ്ങളും ഇവിടെ സൈൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഫർണസ് ഉണ്ട്, പിന്നെ ചെസ്റ്റുകളുണ്ട് കുറച്ച്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ചവർ ഐറ്റംസ് ആണ് ഉള്ളത് ഗൈസ്. അപ്പോൾ മെയിൻ സ്റ്റോറേജ് ഇവിടെ അല്ലല്ലോ, അപ്പുറത്താണല്ലോ, അതായിരിക്കും ഇവിടെ കുറേ. ഇതൊക്കെ എൻട്ര ചെസ്റ്റിൽ എന്തൊക്കെ വെച്ച് നോക്കട്ടെ. എൻട്ര ചെസ്റ്റിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കിത് മൈൻ ചെയ്ത് കൈമ പിടിക്കാം. ഓക്കെ, നമുക്ക് പുറത്ത് പോയിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്ട് എല്ലാം വീഡിയോ കൊള്ളാണ്ടാവില്ല ചിലപ്പോൾ. എന്തായാലും ഞാൻ ഒപ്പിക്കാം, ചിലതൊക്കെ വിട്ടുപോകും ഗൈസ്, നിങ്ങൾ ക്ഷമിക്കുകയൊക്കെ. ഓക്കെ, ഇവിടെ ആണെങ്കിൽ നമ്മൾ എഫ് ടി ടീൻ്റെ ഫ്രോഗ് കാണാം, ഫ്രോഗിൻ്റെ സ്റ്റാച്ചു. ഈ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്, അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് എഫ് ടി ടി. ഓക്കെ, ഇവിടെ കുറച്ച് തത്തകൾ. നമ്മുടെ സുധീൻ്റെ മീനക്കുട്ടിയല്ലേ ഇത്? സുധീൻ്റെ മീനക്കുട്ടീനെ ആരാ അവിടെ കൊണ്ടുവച്ച്? തട്ടിക്കൊണ്ടുപോയോ? ചുമ്മാ പറഞ്ഞോട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. റോഗിൻ്റെ സ്റ്റാച്ചുവിൻ്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് ഇവിടെ ഒരു ബിൽഡ് കാണാം. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ട് ഉണ്ടാക്കിയ ബിൽഡാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് എഫ് ടി ടി ഉണ്ടാക്കിയ ബിൽഡാണ്. എല്ലാവർക്കും അറിയാൻ ഞാൻ വെറുതെ പറഞ്ഞേ ഉള്ളൂ. ഇവിടെ കുറേ ആൾക്കാരുടെ പേരും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട് സൈൻ ബോർഡിൽ. ഒക്കെ അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാം. ഇനി നമുക്ക് ഇടയ്ക്ക് പോകാമെന്ന് വെച്ചാൽ നമ്മുടെ ട്രീ ഹൗസിലേക്കാണ്. ട്രീ ഹൗസ് എന്ന് തന്നെ അതൊന്ന് പറയാം. ഓക്കെ, ട്രീ ഹൗസിൻ്റെ ഇപ്പുറത്ത് തന്നെ ഇവിടെ ഒരു ഓർ കളക്ഷൻ കാണാം. ഇത് എഫ് ടി ടി ലൈവ് തുടങ്ങിയതായാലും നമുക്ക് എന്തായാലും മൈൻഡ് ചെയ്തെടുക്കാം, സമയം ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഈ നമുക്ക് ഈ ഒരു മരത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വെക്കാം. എൻ്റെ മോനെ അടിപൊളി ഗൈസ്, പോകേണ്ടത് കാണാൻ എന്ത് ഭംഗിയാണ് നമുക്ക് ഗൈസ്. എഫ് ടി ടീൻ്റെ ഓരോ ബിൽഡും വെറൈറ്റി ആണ്, അടിപൊളിയാണ് കാണാനൊന്നും പറയല്ല. നമുക്കെന്തായാലും ഈ ഒരു മരത്തിൻ്റെ മുകളിലേക്ക് പോവാം. കയറട്ടെ. ഓക്കെ, വലിയൊരു മരമാണ് ഗൈസ്, ഇത് കുറേ ടൈം എടുത്തിട്ടുണ്ടാവും ഇത് ചെയ്തു തീർക്കുകയാണെങ്കിൽ. ഓക്കെ, ഇതിൻ്റെ മുകളിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ല, എന്നാലും അടിപൊളിയുണ്ട്. എനിക്ക് ഇവിടെ താഴത്തേക്ക് ചാടാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറേജ് റൂമിലേക്ക് പോവാം. സ്റ്റോറേജ് റൂം ഇവിടെയല്ലേ? ഓക്കെ, നമുക്ക് അവിടേക്ക് പോവാം. ഗൈസ്, അപ്പോൾ സ്റ്റോറേജ് റൂമിന് മുമ്പിൽ കുറേ ഷൾക്കർ ബോക്സ് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്, പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ഗോളും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് തോന്നുന്നു അലൈൻ്റെ ബിൽഡിങ്ങിന് എടുത്തെച്ചാൽ തോന്നുന്നു ആ ഒരു ഷൾക്കർ ബോക്സ്. ഓക്കെ, ഇതിൽ കുറേ ടോട്ടുണ്ട്, ഒരു മൂന്ന് ടോട്ടം കൈമ പിടിക്കരെ. ഓക്കെ, ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഈ ഒരു ഷൾക്കർ ബോക്സിൽ മാഗ്മ ക്യൂബും സ്റ്റോണും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു സൈഡ് മൊത്തം ബ്ലോക്കും കാര്യങ്ങളുമാണ് ഇവിടെ വെച്ചത്. ഇവിടുന്ന് അവിടെ വരെ ബ്ലോക്കുകളാണ്, ബ്ലോക്കായിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓറും പിന്നെ ബാക്കിയുള്ള ഐറ്റമൊക്കെ ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഡയമണ്ടും ഒക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ഈ റോക്കറ്റ് ഉണ്ടോ നോക്കട്ടെ. റോക്കറ്റ് ഇല്ല. ഓക്കെ, ടോട്ടുണ്ട് ഇവിടെ, കുറേ സാധനങ്ങൾ ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലിതുണ്ടോ? ഗൺ പൗഡർ ഉണ്ടോ? ഇല്ല. ഇതിൻ്റെ അകത്ത് കുറച്ച് ടൂൾസ് ഉണ്ട്. പിന്നെ ഡയമണ്ട് ഉണ്ടോ ഗൈസ്? ആ, ഡയമണ്ടൊക്കെ അത്യാവശ്യമുണ്ട്. എമറാൾഡോ? എമറാൾഡ് ഇതിൽ കാണുന്നില്ല, വേറെ എവിടെയെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇപ്പോൾ എവിടേക്കാണ് പോവുക? നൈറ്റ് ആവുന്നുണ്ടോ ഗൈസ്?
നൈറ്റ് ആകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി ഉറങ്ങി വരാം. പോട്ടെ. ഓക്കേ, ബെഡ് ഇവിടെ ഉണ്ട്, നമുക്കൊന്ന് ഉറങ്ങാം. ഓക്കെ ഗൈസ്, രാവിലെയായി, ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും ഒന്ന് പോയേക്കാം. ഏ ഗൈസ്, അത് നമ്മളെ ഇതാട്ടോ, ലീഫിൻ്റെ വലിയൊരു ബോർഡർ. അതെന്തിനു, അതും പേര് ചെയ്തൊക്കെ ഉണ്ടാക്കിയാൽ ഞാൻ തോന്നുന്നു, കംപ്ലീറ്റ് ആയില്ല എന്നാ തോന്നുന്നത്, അറിയില്ല. എവിടെ ഒരു ബീക്കണുണ്ട്. പക്ഷേ ഈ ഒരു പാത്രേ ഇതാക്കി അടിപൊളിയാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പാത്രേ. ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്, നല്ല രസമുണ്ട്. എവിടെ ഒരു ക്രീപ്പർ ഫാം ഉണ്ട്, നമുക്കൊന്ന് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, ഗൺ പൗഡർ ഉണ്ടോ നോക്കട്ടെ. താഴോട്ട് പോട്ടെ. ഓക്കെ, താഴത്തെ ചെസ്റ്റിലായിരിക്കും മിക്കവാറും അറിയാം. ഓക്കെ, അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ബെഡ്റോക്കിൽ വർക്കിംഗ് ആണോ എന്നറിയില്ല. ക്രീപ്പർ സ്പോണോന്നുണ്ടോ നോക്കട്ടെ. ഏ ഗൈസ്, ക്രീപ്പറൊക്കെ സ്പോണാകുന്നുണ്ടല്ലോ. അപ്പം ഇത് ബെഡ്റോക്കിലും വർക്കിംഗ് ആണല്ലേ. ഓക്കെ, ക്രീപ്പർ സ്പോണായി വരുന്നുണ്ട്, ഇപ്പം രണ്ടെണ്ണം വന്നിട്ടുണ്ട്. വർക്കിംഗ് ആണെന്നാ തോന്നുന്നു, അറിയില്ല. ഗൈസ് അപ്പോൾ നമ്മളെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇനിയിപ്പോൾ ഇവിടെ എന്താ ഉള്ളത് വെച്ചാൽ, ഈ ഒരു ക്രീപ്പർ ഫാമിൻ്റെ ബേക്കിൽ തന്നെ ഒരു അയൺ ഫാം ഉണ്ട്. ഇതാ അവിടെ കാണുന്നുണ്ടോ അയൺ ഫാം, അവിടെ കഴിയുമ്പോൾ പിന്നെ പോവാം. ഗൈസ് അപ്പോൾ ഇവിടെ ഒരു മൈൻ ഷാഫ്റ്റ് എഫ് ടി ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ എന്ന് പറയാല്ല. പൊളി പൊളി. പശു മാറിക്കട. ഓക്കെ, നമുക്ക് എഴുതൊക്കെയാണ് പോകേണ്ടത് വെച്ചാൽ, നമ്മളിവിടെ ഒരു കുളം പോലത്തെ സംഭവമല്ലേ ഗൈസ്, കുളം അല്ല എന്തെങ്കിലും പറയേ. ആ എന്തൊരു സംഭവം, ഇവിടുന്ന് താഴെ വരെ ഉണ്ട്, ബെഡ്റോക്ക് വരെ ഉണ്ടെന്നാണ് തോന്നുന്നു. നമുക്ക് താഴോട്ടേക്ക് ഒന്ന് പോയേക്കാം. ഓക്കെ, എൻ്റെ എത്തി. ഈ ഗൈസ് അയൺ കോൾ അല്ലേ ഇത്, അയൺ കോളത്തിന് അറിയില്ല അതേ തള്ളിയിട്ട്. അയ്യോ, കിട്ടി കിട്ടി, അടി കിട്ടി. ഓ, ഇപ്പം ചാവേന് വേം കിട്ടോ, സ്ഥലം കളിയാക്കട്ടെ ഗൈസ്. ആ ഇതിൻ്റെ അകത്ത് എങ്ങനെ അയൺ കോൾ എത്തി, എൻ്റെ അകത്ത് തോണാക്കി ഉണ്ടായിരുന്നു, വീണോ ഉണ്ടോ അറിയില്ല. ഓക്കെ, നമ്മൾ മുകളിലെത്തി ഗൈസ്, ഫുഡ് അടിക്കട്ടെ. ഓക്കെ, ഇവിടെ ഇതൊക്കെ കോബിൾ സ്റ്റോണിൻ്റെ മേക്കറാന്ന് തോന്നുന്നു, സ്റ്റോൺ ജനറേറ്റർ. പിന്നെന്താ ഉള്ളത്, ഇവിടെ തന്നെ ഗോൾ ഫാം ഉണ്ട്, അവിടേക്ക് ഒന്ന് പോയേക്കാം. ഗോൾ ഫാം വർക്കിംഗ് ആയിക്കുണ്ടായാലും. എല്ലാ കളറും ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്, ഇവിടെ നാടെ വരെ എല്ലാം കൂടി ഉള്ളൊരു ഗോൾ ഫാമാണ്. ഒരു ചെസ്റ്റ് ഞാൻ തുറന്നു നോക്കട്ടെ. ഓ, കുറേ ഉണ്ട് ഗൈസ് ഇതിൻ്റെ അകത്തും. അത്യാവശ്യം തോന്നുന്നുണ്ട് ഗൈസ്, സ്കൂളൊക്കെ സ്കൂളൊക്കെ ഇവിടെ സെറ്റാണ്. ഇങ്ങനെയിപ്പോൾ എങ്ങനെ കയറുക, അയിലെ കയറാം. ഓക്കെ, നമുക്ക് കയറാം. ഇനി നമുക്ക് എവിടേക്കാണ് പോവുക, ഗൈസ് ഇത് സൂപ്പർ സ്മെൽറ്റർ ആണെന്നാണ് തോന്നുന്നത്. സൂപ്പർ സ്മെൽറ്റർ. ഓക്കെ, സൂപ്പർ സ്മെൽറ്റർ ഉണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ ബേക്കിൽ, ഇതിൻ്റെ ബേക്കിലല്ലേ മറ്റേത് അലൈൻ്റെ ബിൽഡ്, ഇത് എവിടെയാണ്? ആ ഇവിടെ തന്നെ, അവിടേക്ക് നമുക്ക് അടയിൽ പോവാം. ഗൈസ് അപ്പോൾ ഇവിടെ നെതർലേക്ക് പോകുന്ന ഏരിയ ഇവിടെ ഉണ്ട്, നാല് ബയോമും കൂടി കൂടി ചേരുന്ന ഒരു സംഭവം ഉണ്ടാക്കി ചെയ്യുക, അടിപൊളിയായിട്ടുണ്ടായാലും. ഓക്കെ, ഈ ഒരു സൈഡിലാണെങ്കിൽ ഇവിടെ ട്രേഡിംഗ് ഹാൾ ഉണ്ട്, അവിടേക്കൊന്നും പോകാം, എന്താ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. ഇവിടെ ഗൈസ് സല്ലേൻ്റെ അടിപൊളി ബിൽഡുണ്ട്, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇതിൻ്റെ അർത്ഥമൊന്നുമില്ലല്ലോ. ഗൈസ് ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഈ ഒരു പാത്രയും
അടിപൊളിയായിരുന്നു എന്തായാലും. സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു എന്തായാലും. നമുക്ക് എന്തായാലും ഒന്ന് പറന്നു നോക്കാം നമ്മുടെ അലേൻ്റെ വീട്. ഓഹ് ഗൈസ്, നല്ല ലേഖ ഉണ്ട്, എനിക്കറിയാം. എന്നാലും ഒന്ന് ഒപ്പിക്കുക ഗൈസ്, ലേഖച്ച നല്ല ലേഖ ഉണ്ട്. കളിക്കും പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു വാട്ടർ മെലൻ്റെ ഫാമുണ്ട്. പിന്നെ ഇവിടെ നാലഞ്ച് ബയോമിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ട്. ഇത് അടിപൊളിയാണ്. എന്തായാലും അവിടേക്ക് ഒന്ന് പോയേക്കാം. ഓക്കെ, എല്ലാ ബയോമും ഉണ്ട് എന്നാ തോന്നുന്നു ഗൈസ് ഇവിടെ. അത് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇവിടെ ഏകദേശം ഫുൾ എക്സ്പ്ലോർ ചെയ്തെന്നാ തോന്നുന്നു. ഇനി എനിക്ക് തോന്നുന്നു ഇനിയും ഞാൻ ചെയ്തില്ല, പക്ഷേ നല്ല ലേഖ അടിക്കുന്നു, അതുകൊണ്ടാണ്. കുറച്ചുകൂടി എന്തിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാണ്ടായി എക്സ്പി ഫാമൊക്കെ, പക്ഷെ ഈ ലേഖ കാരണം ഒന്നും ആവുന്നില്ല. ഉഫ്, നല്ല ലേഖ ഉണ്ട് ഗൈസ്. ഉണ്ടോ? അയ്യോ, ലേഖ ലേഖ ഗൈസ്. അപ്പം നമുക്ക് വീഡിയോ അതിൻ്റെ പേരാണ് എന്നാൽ. നമ്മൾ ഏകദേശമൊക്കെ കണ്ടില്ലേ, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം നല്ലോണം. ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ ഗൈസ്.